ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിറ്റ്നസ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. സോ നമുക്ക് അൺബോക്സിങ് ചെയ്താലോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ ഹുവാവി matebook D15 ലാപ്ടോപ്പാണ്. മാക്ബുക്കിനെ വെല്ലുന്ന രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഡിസൈനും പ്രൊഡക്റ്റ് ക്വാളിറ്റി എല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. മാക്ബുക്കിനെ കമ്പയർ ചെയ്തിട്ടാണ്. മാക്ബുക്കാണ് വേറെ കോമ്പറ്റീറ്റർ ശരിക്കും. ഇതിനകത്ത് 2 ടൈപ്പ് മെമ്മറി വരുന്നുണ്ട്. ഹാർഡ് ഡിസ്കും വരുന്നുണ്ട്, SSD വരുന്നുണ്ട്. 1 TB ആണ് ഹാർഡ് ഡിസ്കിൻ്റെ കപ്പാസിറ്റി. SSD വരുന്നത് 256 GB ആണ്. SSDയിലാണ് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇതിനകത്ത് RAM 8 GB ഉണ്ട്, ഗ്രാഫിക്സ് 2 GB വരുന്നുണ്ട്. ഈ ഗ്രാഫിക്സ് നമുക്ക് നല്ല ഹെൽപ്പാണ്. നമുക്ക് യൂട്യൂബേഴ്സിനൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യാനും പിന്നെ ഗെയിം കളിക്കണം, ഇൻട്രസ്റ്റ് ഉള്ള ഗെയിം കളിക്കാം, അതിനൊക്കെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യും ഗ്രാഫിക്സ്. പിന്നെ സ്റ്റോറേജ് 2 തരം സ്റ്റോറേജ് നമ്മൾ പറഞ്ഞല്ലോ, ഏതൊക്കെയാണ്? ഒന്ന് SSDയും ഒന്ന് HDDയും വരുന്നുണ്ട്. 1 TB HDD വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എക്സ്റ്റേണൽ മെമ്മറി പിന്നെ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കേണ്ടിയില്ല. ഇത് Intel Core i5 ആണ്. പിന്നെ ഇതിൻ്റെ ബോഡി മെറ്റീരിയൽ അലുമിനിയം അലോയ് ആണ്, ഫുൾ മെറ്റാലിക് ബോഡിയാണ്. കളർ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് സ്പേസ് ഗ്രേ ആണ്. ഇതിൽ വിൻഡോസ് 10 ആണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഗ്രാഫിക്സ് 2 GB NVIDIA എന്നുള്ള കമ്പനിയാണ്. അത് 2 GB ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഗെയിമിങ്ങിനൊക്കെ വളരെ സപ്പോർട്ടീവാണ്. ഇതിൻ്റെ ചാർജർ USB-C ടൈപ്പ് ചാർജറാണ്. ഇത് വളരെ ഹാൻഡിയാണ്. ഇത് ഹുവാവിയുടെ ഫോണുള്ളവർക്ക് ഹുവാവി ഫോണും ലാപ്ടോപ്പും ഒരേ കേബിൾ വെച്ചിട്ട് തന്നെ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഭാഗത്താണ് ചാർജർ കുത്തുന്നത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു HDMI പോർട്ടും USB പോർട്ടും വരുന്നുണ്ട്. ഇതിൻ്റെ പവർ ബട്ടൺ ജസ്റ്റ് ഫിംഗർ പ്രിൻറ്റ് സെൻസർ ഉള്ളതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഫിംഗർ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് ജസ്റ്റ് ഓണായി വരും. പിന്നെ ക്യാമറ ടൈപ്പിൽ തന്നെ നല്ല സെക്യൂരിറ്റി ആയിട്ടുള്ള ക്യാമറയാണ്. പിന്നെയുള്ളൊരു സ്പെഷ്യൽ ഫീച്ചർ, ഹുവാവി ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ഫോണും കമ്പ്യൂട്ടറും തമ്മിൽ സിങ്ക്രണൈസ് ചെയ്യാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് ഈ സ്പോട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ തമ്മിൽ ലിങ്ക് ആയി പോകും പെട്ടെന്ന് തന്നെ. കണ്ടല്ലോ, ക്യാമറ എങ്ങനെയാണ്? ജസ്റ്റ് പോപ്പപ്പ് ടൈപ്പാണ്. ഒരു ബട്ടൺ പ്രസ്സിൽ ഹൈഡ് ചെയ്യാനും ഓപ്പൺ ആക്കാനും പറ്റും. ഇതിൻ്റെ സ്ക്രീൻ ടു ബോഡി റേഷ്യോ 87% ആണ്. മാത്രമല്ല അതിൻ്റെ നാരോ ബേസിൽസും ആയതുകൊണ്ട് തന്നെ അത്രയും സൈസ് ലാപ്ടോപ്പിന് തോന്നില്ല. 15.6 ഇഞ്ചസാണ് ഇതിൻ്റെ സൈസ്, സ്ക്രീൻ സൈസ്. അത്രയും സൈസ് നമുക്ക് ലാപ്ടോപ്പിന് ഫീൽ ചെയ്യില്ല. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ഗുഡ് ബൈ.